സൈസുള്ള ചത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു 7 ഇന്നലെ ചത്തിട്ടുണ്ടായിരുന്നു. മച്ചന്മാരെ, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ശോകമാണ്. കാരണം നമ്മുടെ കുറച്ച് കാർപ്പുകളും കാര്യങ്ങളൊക്കെ ഡെഡായിട്ടുണ്ട്. ഇന്നലെ തന്നെ കുറേ ഡെഡായി. ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നും നോക്കിയപ്പോൾ 2-3 ഡെഡായി കിടക്കണം. അപ്പോൾ ഞാൻ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ ഈ ടാങ്കിൽ നിന്നാണ്, ഇതാണ് നമ്മൾ ആ ഒരു കുളം ആയിരുന്നു, ഇതിൽ നിന്നാണ് നമ്മളെ കാർപ്പ് ഡെഡായിട്ടുണ്ട്. കാർപ്പ് മാത്രമല്ല, കാരിക്കുള്ള ഐറ്റം എല്ലാം ഡെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തവള ഇറങ്ങി മൊത്തം സീനാക്കിയിട്ടുണ്ട്. തവള ഇറങ്ങി പിന്നെ മഴവെള്ളം എല്ലാം കൂടി ആയപ്പോഴാണ് വൻ സീനായത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ തവള ഇതിൻ്റെ അകത്തുണ്ട്, വലിയ തവളയുണ്ട്. പിന്നെ വാൽമാക്രി കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇന്നലെ സീനായി, മൊത്തത്തിൽ സീനായി നമ്മുടെ. അതുപോലെ തന്നെ രാവിലെ വന്ന് കൊക്കും പിടിച്ചുകൊണ്ട് പോകണമുണ്ട് മീൻ. പിന്നെ ഇന്നലെ അതിൽ കിടന്നതിനെ എല്ലാം നൈസായിട്ട് ഇതിൻ്റെ അകത്ത് ആക്കിയിട്ടുണ്ട്. ഈ ടാങ്കിലാണ് നമ്മൾ നൈസായിട്ട് ഇതിൻ്റെ അകത്ത് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ സൈസുള്ള കാർപ്പാണ് നമ്മളതിൽ ചത്ത് പോയത്. ഈ സൈസ്, ഇതിപ്പോൾ ഈ സൈസുള്ള ചത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു 7 ഇന്നലെ ചത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ആ ഒരു ഡിപ്രഷൻ മോഡിൽ നിന്നുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നും ചത്ത് കണ്ടിട്ടാണ് 2 വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ തറയിലൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കണതാണ് നല്ലത്. കാരണം അതൊക്കെ അങ്ങ് മാറ്റിക്കളയാം. കാരണം മഴ വെള്ളവും തവള ശല്യവും വൻ സീനാണ്, ഫുള്ള് ശോകമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തറയിലൊന്നും നേരെ വളർത്താനൊന്നും പറ്റത്തില്ല. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ടാങ്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് മാറ്റുക, അങ്ങനെയൊക്കെ ചെയ്യുക. കാരണം വൻ ശോകമായിപ്പോവും. അതുപോലെ തന്നെ ഇത് നമ്മുടെ മിക്സഡ് ഗപ്പിയുടെ ടാങ്കാണ്. ഇതും അതുപോലെ ഈ തവള കയറി നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുട്ടയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം കയറി നശിപ്പിച്ച് തൊലച്ച് പണ്ടാറടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സഡ് ഗപ്പി അങ്ങനെ കുളമായിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഈ തറയിൽ സെറ്റ് ചെയ്ത എല്ലാം ഈ തവള കയറി നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫൈറ്റർ, അപ്പുറത്ത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നേ ഫൈറ്ററിൻ്റെ, ആ വീഡിയോയിൽ കണ്ട ഫൈറ്റർ, അതും 2 പൊന്മാൻ എടുത്തുകൊണ്ട് പോയി. പിന്നെ ബാക്കി ഇതുപോലെ തവള കയറി മൊത്തം നശിപ്പിച്ചു. ആകെ മൊത്തം ശോകമാണ്. അതുപോലെ നമ്മുടെ ബാക്കി ഇതിലുണ്ടായിരുന്ന കുറച്ച് മീനൊക്കെ ഈ ടാങ്കിൽ ഇട്ടിട്ടുണ്ട്, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കാർപ്പും ഗോൾഡ് ഫിഷും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ശോകമാണ്, മൊത്തം നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെ ഈ ടാങ്കിൽ നേരത്തെ അന്ന് നമുക്കൊരിക്കൽ പാമ്പിൻ്റെ ശല്യമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരിക്കൽ പൊളിച്ച് മാറ്റിയതായിരുന്നു. പാമ്പിൻ്റെ ശല്യം കാരണം ഫുള്ള് പൊളിച്ച് മാറ്റിയിട്ടാണ് പിന്നെ ഇത് സെറ്റ് ചെയ്തെടുത്തെങ്കിലും പിന്നെ ഇപ്പം തവളയുടെ ശല്യം, അങ്ങനെ മൊത്തം ശല്യം തന്നെ. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഡാർക്കാണ്. നമുക്കിവിടെ തറയിൽ ഒരു കാരണവശാലും വളർത്താൻ പറ്റാത്ത രീതിയിലാണ് നമ്മളെ ഒരു സെറ്റപ്പൊക്കെ ആയിട്ടുള്ളത്. ഫുള്ള് ശോകമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇത് ഫുള്ള് ശോകമാണ്. നമ്മളെ എല്ലാ മീനും നമ്മളെ വലിയ ടാങ്കിലും ഈ ടാങ്കിലും പോയിട്ട് ഈ ഉള്ള എല്ലാ മീനും ശോകം അടിച്ച് മൊത്തം സീനായിട്ടുണ്ട്. ഗൈസ്, ഇത് നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഈ വീഡിയോ എൻഡ് ചെയ്തിരിക്കുന്നത് ഇന്നലെയാണ്. ഇതിപ്പോൾ ഇന്നത്തെ ദിവസമാണ്. അപ്പം നമ്മുടെ മാറ്റിയിട്ട മീനുകളൊക്കെ അതായത് ഈ കോലത്തിൽ കിടപ്പുണ്ട്. എല്ലാം നല്ല വെള്ളമെല്ലാം കലങ്ങി ആകെ കുളമായത്. കാര്യങ്ങളൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം മൊത്തത്തിൽ നമ്മളെ ടാങ്കും കാര്യങ്ങളെല്ലാം കുളമായിട്ടുണ്ട്. പക്ഷെ അടിപൊളി നല്ല നാച്ചുറൽ ഫീലാണ്. ഈ പുല്ല് വള്ളികളെല്ലാം പടർന്ന് ഇതിൻ്റെ മുകളിൽ ഇവിടെ നല്ല സെറ്റായിട്ട് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ മഴയും തവളയുടെ ശല്യമൊക്കെ കാരണം മൊത്തത്തിൽ കുളമായിട്ടുണ്ട്. ഉണ്ടോ, ഈ ടാങ്കെല്ലാം കലങ്ങി കുളം. ഇതെല്ലാം ചെറിയ ചെറിയ ഡോട്ട്സ് കാണുന്നുണ്ടോ, ബ്ലാക്ക്, അതെല്ലാം ഇതാണ് വാൽമാക്രി വിരിഞ്ഞിറങ്ങിയതാണ്. അത്യാവശ്യം ഇപ്പോൾ ഈ ടാങ്ക് മാത്രം വലിയ തിരക്കേടില്ലാതെ കിടപ്പുണ്ട്. ബാക്കിയെല്ലാം കുളമായിട്ടുണ്ട്. എങ്കിലും അതിലും കലക്കുണ്ട്, പക്ഷെ കുഴപ്പമില്ല, അത് നന്നായിട്ട് കിടപ്പുണ്ട്. ഇതിലൊന്നാണ് നമ്മുടെ മീനുകളെല്ലാം ചത്തുപോയത്. ഇതിൽ എല്ലാം വാൽമാക്രിയൊക്കെ വലുതായിട്ടാണ്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ എങ്കിലും നൈസായിട്ട് കാണിച്ചു തരാം. കണ്ടോ, മൊത്തം വലിയ വാൽമാക്രിയും കാര്യങ്ങളൊക്കെ മൊത്തം കുളമായി. അത് മുട്ടയൊക്കെ ഇനിയും വിരിയാനായിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ തവളയുടെ മൊത്തം ഈ ടാങ്ക് പോയി. അങ്ങനെ ഈ ടാങ്ക് നമുക്ക് നഷ്ടം. ഇവിടെ എല്ലാം അട്ടയും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമ്മളെ എക്കോ സിസ്റ്റം പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചത്ത മീനൊക്കെ ഇന്നലെ എടുത്ത് കൊക്കിനിട്ട് കൊടുത്തായിരുന്നു. അത് എല്ലാം പറക്കി എടുത്തുകൊണ്ട് പോകണുണ്ട്. നമ്മളെല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരുന്നതാണ്. എന്തായാലും എല്ലാം നശിച്ച് നാറാണത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി
ഫൈറ്ററിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതിന് രക്ഷപ്പെടുകയോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും കാർപ്പുകളെല്ലാം പോയിട്ടുണ്ട്. നല്ല ഉണ്ടായിരുന്നതിലുള്ള നല്ല കാർപ്പുകളും കാര്യങ്ങളും എല്ലാം തട്ടിപ്പോയി. ഇനി എന്തായാലും ഫൈറ്റർ കുറച്ചുണ്ട്, അതിനെ കെയർ ചെയ്തെടുക്കണം. പിന്നെ എന്തായാലും നമ്മൾ ഇതോടങ്ങ് വിടാൻ പോകില്ല, ഇനി ഇതിനെ സെറ്റ് ചെയ്തെടുക്കും. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം ആയത്, ഈ സീനും കാര്യങ്ങളൊക്കെ ആയത്. ഇനി അതിനെ നമ്മൾ നൈസായിട്ട് എടുക്കും. ഇത് കോവയ്ക്കാണ് കേട്ടോ, ഈ പടർന്ന് അടിപൊളിയായിട്ട് ഇതിൻ്റെ പുറത്തൂടി കിടക്കണം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിടന്നതെല്ലാം, പക്ഷേ എല്ലാം നൈസായിട്ട് എന്ത് ചെയ്യേ തൊലഞ്ഞു. തവള നല്ല പ്രശ്നമുണ്ടായി. തവള അപ്പുറത്ത് നമ്മൾ ഫൈറ്ററിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിലുള്ളതിലും തവള കയറി ഫുള്ള് നശിപ്പിച്ച് മുട്ടയൊക്കെ ഇട്ടും ഫൈറ്ററിൻ്റെ ദേഹമൊക്കെ മുറിഞ്ഞിരുന്നു. വൻ സീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായിരുന്ന ഫൈറ്റർ ഞാൻ ആ റൂമിൻ്റെ അകത്ത് വെച്ചിരുന്നതുകൊണ്ട് അതിൽ വലിയ സീനുണ്ടായിട്ടില്ല. അല്ലാതുള്ള ഫൈറ്ററെല്ലാം തവള കയറി തുലച്ച് നാറാണത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഡാർപ്പയിൽ നമ്മളെ ഈ ടാങ്കിൽ, ഇപ്പുറത്തെ ടാങ്കിൽ കുറച്ച് മീനുണ്ട്. അതിലാണ് അത് ഇനി ചാവോ കിടക്കുമോ എന്നൊന്നും അറിയത്തില്ല. എല്ലാതും വെള്ളമൊക്കെ കലങ്ങി മൊത്തം ശോകമായിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും നമ്മൾ മാക്സിമം കെയർ ചെയ്യുന്നുണ്ട്. ഇന്നിനി ക്ലീൻ ചെയ്ത് എടുക്കണം. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിടണം. സെറ്റ് ചെയ്തിട്ട് ഞാനൊരു ഫോട്ടോ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇടാം, ക്ലീൻ ചെയ്തിട്ട് അതിനെ ക്ലിയർ ആക്കിയിട്ട്. പിന്നെ ഭയങ്കര ഇതായിപ്പോയി കേട്ടോ ഇത്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇത് ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞില്ലേ ഞാൻ ഇടയ്ക്ക് പാമ്പിൻ്റെ ശല്യം. അത് ഈ പാമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാർപ്പേർ ഇടയിൽ കയറി ഇരുന്നിട്ട് അതിൻ്റെ ചട്ടയും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല സീനായിരുന്നു. അത് മൂർഖൻ പാമ്പിൻ്റെയാണ്. എന്നിട്ട് ഇടയ്ക്ക് ഇവിടെ ഒരു സമയത്ത് പണി ചെയ്തുകൊണ്ടിരുന്ന ആൾ മൂർഖൻ പാമ്പിനെ കാണുകയും ചെയ്ത്. അങ്ങനെ കുറച്ച് സീനായിരുന്നു പാമ്പ്. അങ്ങനെ നമ്മൾ അതിനെയൊക്കെ അവിടെ ആദ്യം ഇവിടെ വെച്ചിരുന്നു, ഈ ഭാഗത്ത് ഈ ചട്ടികളൊക്കെ ഇരിക്കുന്ന ഈ ഭാഗത്ത് വെച്ചിരുന്നു. എന്നിട്ട് നമ്മൾ അതിനെ പൊളിച്ച് മാറ്റി, നൈസായിട്ട് പൊളിച്ച് മാറ്റിയിട്ടാണ് ഇങ്ങോട്ടാക്കിയത്. എന്നിട്ടും ഇപ്പോൾ പാമ്പിൻ്റെ ശല്യം സീനില്ല, പട്ടിയെ തുറന്നുകൊണ്ടുണ്ടോ വലിയ സീനില്ല. പക്ഷെ തവള ആദ്യം പട്ടി പിടിക്കുമായിരുന്നു. പക്ഷേ ഈ വലയ്ക്കകത്ത് കയറി കഴിഞ്ഞത് കാണത്തില്ലല്ലോ, അങ്ങനെ പട്ടിയുടെ കയ്യിലും കിട്ടാറില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പട്ടി അടിച്ച് റെഡിയാക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ സീനുമായി മൊത്തം കുളമായിപ്പോൾ. പാമ്പിൻ്റെ ശല്യമൊക്കെ ഒരു മാറിയുന്നതാണ്. എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം, വീഡിയോ ഷെയർ ചെയ്യാം. നിങ്ങളും ഇതുപോലെയൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ മാക്സിമം കെയർ ചെയ്ത് വളർത്തുക. ഇങ്ങനെയൊക്കെ തറയിലൊക്കെ കൊണ്ടിട്ട് മഴയും സീനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ലൈറ്റിൻ്റെ പണി കിട്ടും. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ടൊക്കെ നോക്കി കെയർ ചെയ്തൊക്കെ വളർത്തുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ താഴെ ചോദിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ ഡൗട്ട് തീർക്കാൻ ആരുമില്ല, ഡൗട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്തായാലും മീനെ ഇതുപോലെ വിടുന്നൊന്നുമില്ല, നമ്മളതിന് സെറ്റാക്കി എടുക്കും എന്തായാലും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.